ജീവിതത്തിൽ പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ട 4 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തേത്, കഴിഞ്ഞതിനെ കുറിച്ചോർത്ത് ദുഃഖിക്കുന്നത് അങ്ങ് അവസാനിപ്പിക്കുക എന്നതാണ്. ചെയ്തത് ചെയ്തു, സംഭവിച്ചത് സംഭവിച്ചു. ഇനി അത് മാറ്റാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയില്ല. നിങ്ങൾക്കും കഴിയില്ല, എനിക്കും കഴിയില്ല. ആകെ ചെയ്യാനാകുന്നത് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ്. ഓരോ വീഴ്ചയും ഓരോ ബോധ്യങ്ങളാണ്, പുതിയ പാഠമാണ്, പുതിയ കരുത്താണ്. ഇനി രണ്ടാമത്തേത് ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുന്ന പരിപാടി അങ്ങ് നിർത്തുക എന്നതാണ്. നാളെ